കഥകളിയിലെ വിവിധ കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ച അതിപ്രഗത്ഭനായ നടൻ, അരങ്ങിൻ്റെയും കളരിയുടെയും മർമ്മമറിഞ്ഞ നാട്യാചാര്യൻ, 80-ൻ്റെ നിറവിലും അരങ്ങിൽ വിരിയുന്ന അപൂർവ തേജസ്, ശ്രീ കലാമണ്ഡലം രാമൻകുട്ടി നായർ. കഥകളി പഠിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണോ ജനിച്ചത്? അല്ല, എൻ്റെ അമ്മയ്ക്ക് കൈയൊട്ടികളി ഉണ്ടായിരുന്നു. കഥകളി, ഓട്ടം തുള്ളൽ, ചാക്യാര് കുത്ത്, അതൊക്കെയാണ് അമ്മയ്ക്ക് ഇഷ്ടം. നാടകമൊന്നും ഇഷ്ടമല്ല. പക്ഷേ നിർബന്ധമായിരുന്നു സ്കൂളിൽ പോകണം എന്ന് പറയും അമ്മ. ഞാൻ പോയിക്കോളാം അമ്മ എന്ന് പറയാം. തീരെ കൊച്ചിലെയാണോ അത്? ആ, ഇതിപ്പോൾ 11 വയസ്സിലാണ്. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് എനിക്ക് ഈ കഥകളി വളരെ ഇഷ്ടപ്പെട്ടു. അത് കൂടുതലൊന്നും അന്ന് അർഹതയില്ല, പഠിക്കാനോ ഒന്നും സാധ്യമാവില്ല. ശനിപ്പോ അർഹത എന്ന് പറഞ്ഞല്ലോ, ഈ അർഹത എന്ന വാക്ക് ആശാന് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേ? അല്ല, കുറച്ച് പ്രശ്നമൊന്നുമല്ല, അടി മാത്രം കിട്ടി, അത്രയേ ഉള്ളൂ. ഓ, എവിടുന്ന? സ്കൂളിൽ നിന്നാണ്? സ്കൂളിൽ നിന്ന് 4-ാം ക്ലാസ്സിൽ പഠിക്കാൻ. അപ്പം അതിൽ മലയാളം പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഒരു പാഠം, ധ്രുവൻ, ഇതിൽ അർഹത എന്നുള്ളൊരു വാക്കുണ്ട്. ഈ അർഹത എന്നുള്ള വാക്കാണ് മാഷ് എന്നോട് ചോദിച്ചത്. അർഹത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? അർത്ഥം, അതെ, അർത്ഥം. നീട്ടൊന്നും എനിക്കറിയില്ല, ഒന്നും മിണ്ടിയില്ലേ. ഈ മലയാളം വാക്കിൻ്റെ അർത്ഥം എഴുതിയുള്ള പുസ്തകം എടുക്കാറുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് അതൊന്നുമില്ല, ഒരു പുസ്തകവുമില്ല. എൻ്റെ അടുത്ത് ആകെ ഉള്ളത് ഒരു പൊട്ട സ്ലേറ്റ്, ഒരു ഇത്ര നീളത്തിലുള്ള സ്ലേറ്റ് പെൻസിലും ഇതേ ഉള്ളൂ ആകെ. മാഷ് അടുത്തേക്കാണ് വിളിച്ചിട്ട് മേശ തോർന്നിട്ട് ഇത്ര നീളത്തിലുള്ള ചോരലുണ്ട്, ആ ചോരൽ അവിടെ അടിച്ചു. അര മുതൽ അടി വരെ അടി. സ്കൂൾ വിട്ടു പോന്നു. അപ്പം അന്ന് നിർബന്ധമാണ്, കുടി കഴിഞ്ഞ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പാടുള്ളൂ സ്കൂളിൽ നിന്ന് വന്നാൽ. മുട്ടാനൊന്നുമില്ല, ആകെ ഒരു തോർത്ത് കൊണ്ടേ ഉള്ളൂ കയ്യിൽ, അത് മുക്കണം കുളിക്കുമ്പോൾ. അമ്മ വരും, അമ്മയും വന്നു കുളത്തിലേക്ക്. ഈ തോർത്ത് കൊണ്ട് അടിച്ചു, നോക്കിയപ്പോൾ എൻ്റെ ഈ അര വരിഞ്ഞ് ചോരപ്പാടായിട്ട് അങ്ങനെ വര. ഇതെന്താ രാമൻകുട്ടിയത്? ചോദിച്ചതിനോട് അമ്മ. അപ്പം ഞാൻ പറഞ്ഞു, മാഷ് തച്ചതാണ്. എന്തിന്? അപ്പം അമ്മോട് പറഞ്ഞു, എനിക്കൊരു വാക്കിൻ്റെ അർത്ഥം അറിയാഞ്ഞിട്ട്. ആഹാ. അപ്പോൾ അപ്പം തന്നെ പറഞ്ഞു, അമ്മ ഞാൻ നാളെ സ്കൂളിലേക്ക് പോകണില്ല ഇനി എന്ന് പറഞ്ഞു. ഞാൻ ഏയ് അത് പറ്റില്ല, പോയേ വെക്കൂ. പക്ഷെ നാളെ ഞാനും വരണ്ട പറഞ്ഞു അമ്മ. പിറ്റേ ദിവസം അമ്മയും പോന്നു. അപ്പം അമ്മയ്ക്കൊരു ധൈര്യം എന്താ വെച്ചാൽ, അമ്മയെ പഠിപ്പിച്ചുള്ള മാഷുണ്ട് 5-ാം ക്ലാസ്സിൽ സ്കൂളിൽ, ഞാൻ 4-ാണ്. 5-ാം ക്ലാസ്സിലേക്കാണ് കയറിയിട്ട് എൻ്റെ മുണ്ടിൽ നടിച്ചു, തോർത്തുകൊണ്ട് തന്നെയല്ലേ. ആ മുണ്ട് ഓർക്കെ, മാഷ ഇതെന്താ വല്ല മേലെ നമ്പേരി മാഷ നമ്പിയാല മാഷ എന്നാ പറയുക. എന്താ കുഞ്ഞുവാളും, ഞാനൊന്നും അറിയാം, നമ്മുടെ പേര് കുഞ്ഞുവാളും എന്നാ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എന്നാ രാമൻ നായർ മാഷ തച്ചതാത്. ഉറപ്പളയ്ക്കമ്മയ്ക്ക് കരച്ചിലും ദേഷ്യവും ഒക്കെ ഉണ്ട്. എന്തിനാന്നുള്ളത് മാഷ്
അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. രാമൻകുട്ടി സ്കൂളിൽ നിന്ന് വല്ലതും കട്ടിലുണ്ടോ? മാഷോടെ അമ്മ മാഷൊന്നും വിടില്ല. പഠിക്കാഞ്ഞൊരാളെ തച്ചാതച്ചാൽ ഇങ്ങനെ തല്ലേണ്ട കാര്യമില്ല. പഠിക്കുന്നതിന് തല്ലും വേണ്ട. പിന്നെ ഇപ്പോൾ കട്ടേനാണ് എന്ന് വെച്ചാൽ നിവൃത്തിയില്ല. ശരി, ഇനി എങ്ങനെ ഉണ്ടാവില്ല. ആ അപ്പോൾ അമ്മ ക്ലാസ് നിങ്ങൾ പുറത്തേക്ക് പോന്നു. അമ്മയെ ഞാനും ഉണ്ടെന്ന് പറഞ്ഞു അമ്മോട്. വീട്ടിലേക്കേ ക്ലാസ്സിലിരിക്കുന്നില്ല. ഞാൻ ഞാനാ തീരുമാനം, വേറെ ആരുമില്ല. നീ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു എന്നോട് ബെഞ്ചമിൻ. ഇത് കഴിഞ്ഞ ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴൊക്കെയാണ് ഞാൻ കഥകളിക്ക് ചേർന്നത്. അതിനുശേഷം പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല അല്ലേ? സ്ഥിരമായി കഥകളി അഭ്യാസനവും പിന്നെ ധാരാളം പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങി. അരങ്ങുകളുണ്ട് അല്ല, വളരെ കഴിഞ്ഞിട്ട് കലാമണ്ഡലത്തിൽ ചേർന്ന പഠിപ്പും പരിപാടി അങ്ങനെ അധ്യാപനവും. അധ്യാപകനായതിനു ശേഷമായിരുന്നു വിവാഹം? അതെ അതെ അതെ. വിവാഹം എങ്ങനെയാ? താല്പര്യമുള്ള കുട്ടി വേണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ ആ സമയത്ത്? ഇല്ല, നല്ല കുട്ടി വേണമെന്നേ ഉള്ളൂ. എവിടെയും ഞാൻ താല്പര്യവും പ്രേമിച്ചതൊന്നുമില്ല. അന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു കഥകളി തന്നെ ഒരു ഏകദേശം പ്രൊഫഷനായിട്ട് തൊഴിലായിട്ട് തന്നെ എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള വിവാഹം എന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു? അമ്മയ്ക്കുള്ളിൽ എന്തെങ്കിലും ആശങ്കകളോ ഒക്കെ ഉണ്ടായിരുന്നോ വീട്ടുകാർ തീരുമാനിച്ചപ്പോഴും? അവിടെ അന്നൊന്നും അറിയില്ല, ഇപ്പം കഥകളിയെ പറ്റിയിട്ടൊന്നും അറിയുന്നില്ല. അതൊന്നും ഇല്ലാത്തൊരു നാടാ ഞങ്ങളുടെ നാട്. എവിടെയാണ്? വെള്ളിനഴിന്ന് കുറച്ച് പോണം, രണ്ട് മൂന്ന്. അതെ, കുളപ്പുണ മപ്പാട്ട് പേരൻ്റെയൊക്കെ അടുത്താണ്. കഥകളി കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? നമ്മുടെ കുട്ടിയിലൊക്കെ അവിടെ ഇവരുടെ വീടിൻ്റെ അടുത്ത് ഒരു അമ്പലമുണ്ട്, അവിടെ വന്നിട്ട് കണ്ടിട്ടോ കണ്ടോ. പക്ഷെ അന്നൊന്നും കളിയൊന്നും കണ്ടിട്ടുള്ള ഇതൊന്നുമില്ല. കട വന്നാൽ കടന്നുറങ്ങും, ഇത്ര കയറിയുള്ളൂ. പിന്നെ കഥകളൊക്കെ മുമ്പ് തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ കുറേയൊക്കെ പഠിക്കാറോ. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ കാണുമ്പോൾ മനസ്സിലാവും ഇത്രയുള്ളൂ. എത്രാം വയസ്സിലായിരുന്നു വിവാഹം? 18 കഴിഞ്ഞ 19 വയസ്സിലായി. പിന്നെ എവിടെയാ താമസം സ്ഥിരമാക്കിയത്? കലാമണ്ഡലത്തിൽ തന്നെ. ആകെ കലാമണ്ഡലം ജീവിതം 48 കൊല്ലാണ്. കലാമണ്ഡലത്തില് ധാരാളം ഇപ്പോഴത്തെ വളരെ പ്രഗത്ഭന്മാരെ ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ആശാൻ അല്ലേ? കലാമണ്ഡലം ഗോപിയാശാൻ ഉൾപ്പെടെയുള്ളത് എങ്ങനെയാണ് പഠിപ്പിക്കുമ്പോ? വലിയ ചിട്ടയാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ചിട്ട കേമാണ്. ദേഷ്യമുണ്ടോ? ദേഷ്യം വരുമോ പെട്ടെന്ന്? അത് വെറുതെ ആണോന്നൊരു സംശയം. അങ്ങനെയല്ല കേട്ടിരിക്കുന്നത്. എനിക്ക് ദേഷ്യം എന്നുള്ളതില്ല, എന്നാൽ ദേഷ്യം ഉള്ളൂ. പിന്നെ അതുമാത്രമല്ല, ആശാന്റെ കൂടെ അന്ന് വളരെ പ്രഗത്ഭരായ മറ്റൊരുപാട് പേരുണ്ടായിരുന്നു. നീലകണ്ഠൻ നമ്പീശൻ, വാഴങ്കട കുഞ്ചനാരാശാൻ, അപ്പുകുട്ടിപ്പുകാള്, അവരൊക്കെ ഉണ്ട്. അവര് അപ്പുകുട്ടിപ്പുകാള്, കൃഷ്ണകുട്ടിപ്പുകാള്, ഞാനും കൂട്ടിയുടെ പൊതുവെ ഒരു ജനങ്ങളുടെ ഒരു പറയലെ കുട്ടിത്രയം, ഇങ്ങനെ ഒരു പേരുണ്ടായിരുന്നു. ഈ 3 കുട്ടികൾ തികഞ്ഞാൽമ്പോൾ രംഗത്ത് ആ ആ ഭാഗം അവിടെ മാത്രം കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നിരിക്കുന്നു. ഇപ്പോഴും ചെയ്യാറുണ്ടല്ലോ ആശാൻ ധാരാളം വേദികളിൽ. അപ്പോൾ ഇപ്പം അതിൽ ഒരാള് ഇല്ലല്ലോ, കൃഷ്ണൻകുട്ടി പൊതുവാള്, അദ്ദേഹം ഇല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആബ്സൻസ് എത്രത്തോളം? അത് മാത്രമല്ല, കൃഷ്ണൻകുട്ടി പൂതാൾ മരിച്ചു, അപ്പുകുട്ടി പൂതാൾ ഇപ്പൊ ഇരിക്കുന്നുണ്ടേ ഉള്ളൂ. അശൻ കൂടുതലും കത്തിവേഷവും വെള്ളത്താടിയൊക്കെ ചെയ്തിരിക്കുന്നത്. പച്ച ഉണ്ടായിട്ടേ ഉള്ളൂ, കത്തിയാണ് പ്രധാനം, പിന്നെ വെള്ളത്താടി. സ്ത്രീവേഷം ചെയ്തിട്ടില്ലേ? സ്ത്രീവേഷം ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്താൽ പിന്നെ ദേഹത്തിന് കേടുവരും എന്നുള്ള ധാരണയിലെത്തിയപ്പോ പിന്നെ ഞാൻ ചെയ്യണ്ടേ. അതെന്താ ആശാൻ അത് യോജിക്കില്ലാന്ന് തോന്നിയോണ്ടാണ്? ചിലവര് പറഞ്ഞു രാമുട്ടി ഇനി സ്ത്രീവേഷം കെട്ടിയത് അരങ്ങത്തേക്ക് പോയാണല്ലോ, പിന്നാമ്പറത്തുനിന്ന് എന്തെങ്കിലും ഉപദ്രവം വരും, ചാണകോ കല്ലോ. സ്ത്രീവേഷത്തിൽ ശൃംഗാരം വേണ്ടേ? അതില്ല എനിക്ക്, പട്ടാള ചിട്ടയാ. ആശാനിങ്ങനെ വീട്ടിൽ ഒരുപാട് ചിട്ടകളും ഒക്കെ ഉണ്ടോ? ഭക്ഷണക്രമം ഇങ്ങനെ ഒരുപാട്? ഭക്ഷണക്ക സമയത്തിന് വേണമെന്നുണ്ട്. മക്കളും ഇതേ ഫീൽഡിൽ തന്നെയാണോ? അല്ലല്ലോ, മക്കളെ സംബന്ധിച്ചില്ലേ. അവർക്ക് അറിയാം കളി കാണാനും ആസ്വാദകരെയൊക്കെ. രണ്ടാൾക്കും നല്ലോണം അറിയാം. ആശാൻ പറഞ്ഞല്ലോ മക്കളെ കഥകളി പഠിപ്പിക്കാനായിട്ട് അയച്ചില്ല. അത് മക്കളെ രണ്ടുപേരും ഒന്നിപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ നാരായണൻകുട്ടി, ശ്രീ അപ്പുക്കുട്ടൻ. ശ്രീ നാരായണൻകുട്ടി
TCL-ലെ ഉദ്യോഗസ്ഥനാണ്, ശ്രീ അപ്പുക്കുട്ടൻ അധ്യാപകനും. അവരെ രണ്ടുപേരെയും സമാഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഥകളി പഠിപ്പിക്കാനയക്കാത്തതിൽ ദുഃഖമുണ്ടോ? ഇപ്പോൾ രണ്ടുപേർക്കും രണ്ടുപേരും നല്ല ആസ്വാദകരാണെന്ന് ഇപ്പോൾ ആശയം പറയുകയുണ്ടായി. അന്ന് പഠിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എങ്ങനെയാവും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. ഒരുപക്ഷെ ചിലപ്പോൾ അതായിരിക്കും അന്ന് അങ്ങനെ പോയിച്ചാൽ ഒരു ഇന്നത്തേക്കാൾ കൂടുതലായിട്ട് സന്തോഷം ഉണ്ടാവാം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അന്നത് നടന്നില്ല. TCL-ലെ ഉദ്യോഗസ്ഥനായിട്ടിരിക്കുമ്പോഴും അവസരങ്ങൾ കിട്ടുമ്പോൾ കുട്ടുമുടാറില്ലേ? അതെ. അച്ഛൻ്റെ ഒപ്പം പോകാറുണ്ടോ? ഇല്ല, എനിക്ക് അങ്ങനെ പോകാൻ അവസരങ്ങൾ കിട്ടിയിട്ടില്ല. മക്കൾക്ക് എങ്ങാനും താല്പര്യം കൂടി പോയാലോ എന്ന് വെച്ചാണ് ആശൻ ഇവരുടെ അങ്ങനെ കൂടെ കൂട്ടാത്തത്? അതല്ല, പ്രധാനം എന്താ വെച്ചാൽ ഈ കഥകളി പഠിക്കാനും സ്കൂളിൽ പഠിക്കാനും ഒരേ കാലാണ്. അപ്പോൾ രണ്ടും കൂടി നടക്കില്ല, സ്കൂൾ പഠിപ്പും കഥകളി പഠിപ്പും കൂടി നടക്കില്ല. ഇന്നിപ്പോ കലാമണ്ഡലത്തിൽ ഡിഗ്രി ഒക്കെ ഉണ്ട്, അന്നൊന്നുമില്ല. ശ്രീ അപ്പുക്കുട്ടൻ എല്ലായിടവും നല്ലോണം യാത്രയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ ധാരാളം ഇന്ത്യയിൽ ഒരുപാട് ഡെമോൺസ്ട്രേഷൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്പിക് മേക്ക് എന്നുള്ളൊരു കൾച്ചറൽ ഓർഗനൈസേഷൻ ഉണ്ട്, ഇവരുടെ എല്ലാ വർഷവും ഇവരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് ഏറ്റവും ചിലപ്പോൾ അച്ഛൻ എന്നുള്ള ആ ഇതിൽ അതുകൊണ്ടാണ് ഇപ്പോൾ ബിസ്മില്ലാ ഖാൻ, ബ്രിജു മഹാരാജ്, സൊണാൽ മാൻസിംഗ് ഇവരുടെയൊക്കെ ഒരേ വേദിയിൽ അവരുടെ പ്രോഗ്രാമിൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വലിയ വലിയ ഫെസ്റ്റിവലുകൾ, കജുറാവ ഫെസ്റ്റിവല്, അനന്യ ഫെസ്റ്റിവല്, ഇതിനൊക്കെ നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ സ്റ്റേജിൽ നിന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കഥയെക്കുറിച്ചൊക്കെ നന്നായിട്ട് പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു അവസരം കിട്ടിയത് ഇങ്ങനെ ഒരു കഥകളിക്കാരൻ്റെ മകനായിട്ട് ജനിച്ചു എന്നുള്ള. ഇപ്പം ഇതിൽ 91-ൽ പ്രധാനപ്പെട്ട അനുഭവം ഉണ്ടായിരുന്നത് ഉത്ഭവം എന്ന അച്ഛനും ലോ ബി പി ആയിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുള്ള സമയമാണ്. അന്ന് ഈ ഇത്തരത്തിലുള്ള വേഷങ്ങളൊന്നും കെട്ടാത്തൊരു കാലമാണ്, ഉത്ഭവം ഇങ്ങനെ നരകാസുരമൊന്നും കെട്ടാത്തൊരു കാലമാണ്. അപ്പോൾ അത് അന്ന് ഞങ്ങൾക്കൊരു യാത്ര ഉണ്ടായിരുന്നു, എലിഫൻ്റ ഫെസ്റ്റിവലിന് പോകേണ്ടായിരുന്നു. പക്ഷേ ആ യാത്ര ക്യാൻസലായി. എന്നിട്ട് രാജാനന്ദനും ഒക്കെ പാടെ കൂടിയിട്ടാണ് ഈ കോട്ടയ്ക്കിൽ ഒരു ഉത്ഭവം ഉണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ പോയിരുന്നു അന്ന്, ഞാനും ഏട്ടനൊക്കെ ഉണ്ടായിരുന്ന കളി കാണാൻ വേണ്ടി. അന്ന് ഏതാണ്ട് രംഗത്ത് ഒരു 16 മേളക്കാരുണ്ട്. ഉത്ഭവം അങ്ങനെ ചെയ്തത് തിമലയും കുമ്പും കുഴലൊക്കെ പാടിയ 16 മേളക്കാരുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഈ ആസ്വാദകരെ സംബന്ധിച്ച് അവിടെ അവർ വളരെയധികം ഇതായിട്ട് ഇത് കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് മനസ്സിന് വളരെ ടെൻഷനാണ്, ഇത് മുഴുവിപ്പിക്കുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവും എന്നുള്ള ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഈ ഉത്ഭവം കഴിഞ്ഞ് അച്ഛൻ കോട്ടയ്ക്കിൽ നിന്ന് അണിയറയിലേക്ക് പോയ സമയത്ത് ഞങ്ങൾ അണിയറ ചെന്നു. അപ്പോൾ അച്ഛനൊരു മുണ്ട് ചുറ്റിയിട്ട്, അതായത് ഈ ഉടുത്തിട്ട് വാലെന്ന് പറയും, അത് ചുറ്റിയിട്ട് ഈ മുഖത്തഴിക്കാണ്ട് പെട്ടിപ്പുറത്തിരിക്കുകയാണ്. ഇപ്പോൾ 91-ലാണ്. അപ്പോൾ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അച്ഛന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ ഒന്നും തോന്നില്ല പറഞ്ഞു, എനിക്കിപ്പോൾ ഒന്നും വിഷമം തോന്നില്ല പറഞ്ഞു. പക്ഷേ അത് വളരെയധികം ടച്ച് ആയിട്ട് തോന്നി. ആ ഒരു ഇത്രയും വലിയൊരു വേഷം കഴിച്ച് അത് നല്ലൊരു ആയിട്ടുള്ളൊരു ഇതായിട്ടാണ് തോന്നിയത്. രംഗത്ത് കാണുന്നൊരു ഇതായിട്ട് അച്ഛൻ ഇപ്പം ആത്മകഥ എഴുതിയിട്ടുണ്ടല്ലോ തിരുനോട്ടം, അതൊക്കെ എഴുതുന്ന സമയത്തും ഒക്കെ ഞാൻ കൂടുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും കൂടുണ്ട്, ഇദ്ദേഹം ആഴ്ചകളിൽ കൂടുണ്ട്. കാരണം അന്ന് ആഴ്ചകളിൽ വരാൻ പറ്റും വീട്ടിൽ, ഞാൻ ശനിയാഴ്ചകളിലൊക്കെയാണ് വരാൻ പറ്റുക. മറ്റെല്ലാ സമയങ്ങളിലും ഞാൻ കൂടേണ്ടത് ചെയ്യുന്ന സമയത്ത്. അപ്പം അച്ഛനെ സംബന്ധിച്ചത് എഴുതുമ്പോൾ അത് അച്ഛൻ പറയലായിരുന്നു. ബാലമാഷും NP വിജയേഷും കൂടി അത് ഭാഷയാക്കിയതും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പോയിൻസുകൾ. ഇപ്പം ഞാൻ ഓർമ്മയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അച്ഛൻ പണ്ടൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മിച്ചത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞു കൊടുത്തിട്ട് അത് ഭാഷയാക്കിയതൊക്കെ ഇവരാണ്. പല യാത്രകളിലും ഒക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ അച്ഛൻ വീട്ടിൽ വന്ന് സംസാരിക്കും. വീട്ടിൽ വരും, അത് ഞങ്ങൾ കേൾക്കുകയുള്ളൂ. കാരണം ഞങ്ങളെ ഇടവഴി അങ്ങനെയാണ് വീടിൻ്റെ പൂമുഖം, ഒരു 4 ഘട്ടമാണ് വീട്. അപ്പോൾ ഞങ്ങളെ ഇടവഴിയിൽ നിന്നിട്ട് ഇത് ശ്രദ്ധിക്കും. അപ്പോൾ ഞാനൊക്കെ അന്ന് അങ്ങനെയാണ്. കാരണം അന്ന് അച്ഛൻ്റെ മുമ്പിലേക്ക് അങ്ങനെ പൂമുഖത്തേക്ക് അങ്ങനെ പോകാനുള്ളൊരു ധൈര്യം ഉണ്ടായിട്ടില്ല. കാരണം അപ്പം അമ്മോട് പേടിയില്ല, അച്ഛാ മൂപ്പരുടെ ഇപ്പോൾ 10-12 ദിവസങ്ങളെ കളി കഴിഞ്ഞാൽ വീട്ടിൽ വരും. പിന്നെ ഇപ്പോൾ ആ മനുഷ്യനോട് നമ്മളെന്താ സംസാരിക്കുന്നത്? 12 ദിവസം ഉറക്കം ഒഴിച്ചിട്ടൊക്കെ അച്ഛനെ അന്ന് വളരെ പേടിയോട് കൂടിയിട്ട് നോക്കിയിരുന്നെങ്കിലും അങ്ങനെയല്ല മനസ്സിലുണ്ടത്. അതായത് അദ്ദേഹത്തിൻ്റെ ഗൗരവം, ഇപ്പം അച്ഛൻ പറഞ്ഞു ഗൗരവമാണ് കൂടുതൽ വരുന്നത്. അപ്പം ഗൗരവത്തിൽ വാത്സല്യത്തിന് പൊതുവെ പ്രസക്തി ഇല്ലാത്ത ഒരു വാത്സല്യം മങ്ങണ ഒരു ചായയിലാണ് ഇന്നിപ്പോൾ ഞാൻ അതിനെ കാണുന്നത്. വത്സല്യം ഇല്ലാണ്ടല്ല, അതാണ് അതിൻ്റെ കേമന്ത്രം. അപ്പം നമ്മൾ ആ ഒരു ഇതിലിങ്ങനെ കുറച്ച് ഒതുങ്ങി നിന്നിട്ടാണ് ഇത് കേൾക്കുക. അപ്പം അമ്മോടാണ് അതൊക്കെ പറയുക. അപ്പം അമ്മ ഉണ്ടാവും പോകുമ്പോൾ, അമ്മ അവിടെ വേണം. കാരണം അമ്മയുടെ അമ്മ ഉണ്ട് അടുക്കള കാര്യങ്ങളും ഇല്ലെങ്കിൽ കുടുംബ കാര്യങ്ങളൊക്കെ നോക്കാൻ അവരാണ്. അമ്മയ്ക്കൊന്നും അങ്ങനെ ഒരു കാര്യങ്ങളൊന്നുമില്ല. അപ്പം അമ്മ അച്ഛൻ്റെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ ഈ പല അനുഭവങ്ങളും ഒക്കെ അദ്ദേഹം പറഞ്ഞത് നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട്. അപ്പോൾ അതിൽ കുറേ അരങ്ങത്തെ ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ അപ്പുടിപ്പുകളാശാനം ഇല്ലെങ്കിൽ കൃഷ്ണകുട്ടിപ്പുകളാശാനൊക്കെ ആയിട്ടുള്ള കൂട്ടായ്മയുടെ കേമത്രങ്ങൾ പറയാറുണ്ട്. അതൊക്കെ അവരൊരു ടീം വർക്കായിട്ട്
അങ്ങനെ പറയാറുണ്ട്. അവര് പലരും വീട്ടിലും ഒക്കെ വരാറില്ല, അവര് ഞങ്ങൾക്ക് അന്യരല്ല പുതാളാശാന്മാര്. കാരണം അച്ഛൻ്റെ അതേ സുഹൃത്തുക്കൾ എന്നുള്ള എനിക്കാണ് ഞങ്ങളെ തന്നെ, അവരവരുടെ മക്കളെ പോലെയൊക്കെ തന്നെ നമ്മളീ കാണുക, വിളിക്കലും പറയലും ഓക്കെ. അവിടെ മിക്കവാറും വർഷത്തിലൊരു അമ്പലത്തിലൊരു കളി ഉണ്ടാവും, അന്ന് തലേ ദിവസം തന്നെ അങ്ങോട്ടെത്തും. ഞങ്ങൾക്ക് ഒരു ഒരു പെങ്ങളും കൂടി ഉണ്ട്, എൻ്റെ മീതെ അദ്ദേഹത്തിൻ്റെ താഴെ ഒരു പെങ്ങളുണ്ട്, അവർ കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ അവൾക്ക് അവർക്ക് വരാനുള്ള സൗകര്യം കാരണം ഇപ്പം വരാതിരുന്നത്, അല്ലെങ്കിൽ അവരും കൂടി പങ്കെടുക്കേണ്ടായിരുന്നില്ല. പരശുരാമനെ കിട്ടിയിട്ടുണ്ട്, അന്ന് അച്ഛൻ്റെ പരശുരാമന് പ്രസിദ്ധിയുള്ള കാലഘട്ടമായിരുന്നു. സ്റ്റൂള് എന്തോ പൊളിച്ചു എന്നൊക്കെ പരശുരാമൻ വേഷം കേട്ട്. കോട്ടയത്തിൽ നിന്ന് കലാശം കഴിഞ്ഞാൽ കലാശത്തിന്റെ അവസാനം സ്റ്റൂളിൽ ഒരു ചവിട്ട് ചവിട്ടിയിടാൻ നിൽക്കുക. അതിൽ ആ ചവിട്ടിയപ്പോൾ ആദ്യത്തെ സ്റ്റൂള് പൊളിഞ്ഞു, ആ വേറെ സ്റ്റൂൾ കൊണ്ടു വെച്ചു, അങ്ങനെ മൂന്ന് സ്റ്റൂള് പൊളിഞ്ഞു. ഈ എന്റെ ശക്തി എന്നല്ലേ ചീത്ത പലകേ, അതുമ്പ് ചവിട്ടിയ പൊളിയ അത്രേ ഉള്ളൂ. എനിക്കിപ്പോ നാലാമത്തും കൊണ്ടു വെച്ചു ചവിട്ടിയിലും. മറ്റൊന്നും കൂടി പറയാനുള്ള, ഞങ്ങൾ എല്ലാവരും സെറ്റിൽഡാണ്, ഞങ്ങൾ മൂന്നാളും മൂന്ന് മക്കളും സെറ്റിൽഡാണ്. അപ്പോൾ ഞങ്ങൾ ചെങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ ആവാൻ പ്രധാന ഘടകം അമ്മേനെയാണ് കേട്ടോ, ഞങ്ങളുടെ അമ്മേനെയാണ്, അമ്മയും അമ്മടമ്മയും തന്നെയാണ്. അപ്പോൾ അച്ഛൻ അച്ഛന് സമയമില്ല, ആ സമയത്തൊന്നും അച്ഛന് വീട്ടിൽ വീട് കാര്യങ്ങളോ ഇല്ലെങ്കിൽ വീട്ടു കാര്യങ്ങളോ തീരെ സമയം ഉണ്ടായിരുന്നില്ല. മാസത്തിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ വീട്ടിൽ വരിക. അപ്പോൾ ഞങ്ങളെ ഈ രീതിയിൽ പഠിപ്പിച്ചതും അതുപോലെ തന്നെ മറ്റ് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ എത്തിച്ചത് അമ്മയും അമ്മടമ്മയും തന്നെയാണ്. കാരണം അവരെന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നേ. അച്ഛൻ എപ്പോഴെങ്കിലും വീട്ടിൽ വരും. അച്ഛൻ്റെ വേഷങ്ങളിൽ ഏറ്റവും കാണാൻ ഇഷ്ടമുള്ളത് ഏതൊക്കെയാ? എനിക്ക് കഥകളി വേഷങ്ങൾ ചെയ്യുന്നത് അച്ഛൻ്റെ കാണാൻ ഏറ്റവും ഇഷ്ടം. അച്ഛന് പ്രിയപ്പെട്ട ശിഷ്യർ ആരൊക്കെയാ? അങ്ങനെ ഉണ്ടോ ശിഷ്യരിൽ ആരോടെങ്കിലും കുറച്ച് ഇഷ്ടം കൂടുതൽ? ലോകധർമ്മിയൊക്കെ ഒരുപാട് ഉൾക്കൊള്ളിച്ചാണ് ചെയ്യാറുണ്ട്. അച്ഛൻ അതിനൊക്കെ അത് ഉൾക്കൊള്ളാൻ പറ്റാറുണ്ടോ? ഒട്ടും പറ്റില്ല. കഥകളിയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. കഥകളി ശാസ്ത്രീയ കല. മക്കളും ശിഷ്യന്മാരും അച്ഛന് വ്യത്യാസമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഒരേ വാത്സല്യ, തെറ്റ് കണ്ടാൽ അവിടെ വകഭേദമൊന്നുമില്ല. അപ്പോൾ ആർക്കായാലും ശിക്ഷയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡയറക്ഷനൊക്കെ അപ്പോൾ സ്പോട്ട് കിട്ടും. അപ്പോൾ പലരും അച്ഛനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഇന്നത്തെ ഒരു പ്രൊഫഷണൽ സെറ്റപ്പിൽ അച്ഛൻ കുറച്ചും കൂടെ ഇങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു രീതിയിലും കൂടി ആയിരുന്നെങ്കിൽ അച്ഛന് കുറച്ചും കൂടി അച്ഛൻ്റെ ചില വാശികൾ അതുപോലെ തന്നെ ചില പ്രത്യേക തരത്തിലുള്ള ആ ഒരു ഇത് അങ്ങനെയല്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ കുറച്ചും കൂടി ഉയരത്തിലേക്ക് എത്തുമായിരുന്നു തോന്നിയിട്ടുണ്ട്, എനിക്കൊക്കെ തോന്നിയിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ട് ആശാന്റെ സപ്തതി ആഘോഷിക്കുകയുണ്ടായല്ലോ, അങ്ങനെ മക്കളും ശിഷ്യന്മാരും ഒക്കെ കൂടെ ചേർന്നിട്ടായിരുന്നു. 70-ാം പിറന്നാൾ അത് ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ട് നടത്തി. അത് അന്ന് ഞങ്ങൾ മക്കള് താല്പര്യം കാണിച്ചിട്ടാണ് അത് വീട്ടിൽ വെച്ച് നടത്തണം എന്നുള്ള, കാരണം അതുവരെ അന്ന് അച്ഛൻ്റെ ഒന്നും കാര്യമായിട്ടൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ആലോചിച്ചു, അപ്പോൾ ഉറപ്പിച്ചു, ശിഷ്യന്മാരോടൊക്കെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും വളരെയധികം സഹകരണമായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ അതിന് പറ്റിയ ആൾ ഇനാഗുറേഷനൊക്കെ MT ഹൗസ് എന്നേരാണ് ഞങ്ങൾ ക്ഷണിച്ചത്. അതെ, അദ്ദേഹം വളരെ താല്പര്യത്തോട് കൂടിയിട്ട് അത് സ്വീകരിച്ച് പിന്നെ കുടുംബസമേതം അവിടെ എത്തി. അതിന് അതിൻ്റെ ഉദ്ഘാടനം അദ്ദേഹമായിരുന്നു. MT ഹൗസ് എന്നേരം കാണാൻ വേണ്ടി ഞങ്ങൾ കോട്ടയ്ക്കിൽ തന്നെ അദ്ദേഹം ചെന്നതോടെ ചെന്നിട്ട് അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറ്റേ കലാകാരോട് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. ഞാൻ രാംകുട്ടി ആശാൻ്റെ സപ്തതി ആഘോഷത്തിന് ഈ ലോകത്ത് എവിടെ നിന്നിരുന്നാലും ഞാൻ അന്ന് വീട്ടിലെത്തിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞതാണ്. അന്ന് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം ഉണ്ടായത് ഇന്നിപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ആദ്യത്തെ ശിഷ്യനും അച്ഛനേക്കാൾ 2 വയസ്സ് പ്രായ വ്യത്യാസമുള്ള വൈക്കം കരുണാകരൻ നായർ, കലാമണ്ഡലം കരുണാകരൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന കരുണാകരൻ നായർ അദ്ദേഹം ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം അന്ന് ഇവിടെ വേഷം കെട്ടിയിട്ടുണ്ട് വീട്ടിൽ വന്ന്. അച്ഛനുമായിട്ട് 2 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ആശാൻ്റെ വേഷങ്ങൾ ധാരാളം കാണുകയും അതിനോട് വളരെയധികം ആരാധന പുലർത്തുകയും അദ്ദേഹവുമായിട്ട് തന്നെയും വളരെ അടുത്ത് ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഒരു കലാകാരൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ശ്രീ ജഗന്നാഥവർമ്മ. അദ്ദേഹത്തെ നമുക്കറിയാം പ്രഗത്ഭനായ അഭിനേതാവായും കഥകളി നടനായും ഒക്കെ. ശ്രീ ജഗന്നാഥവർമ്മയെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ പള്ളിപ്രാശൻ്റെ കൂടെയാണ് കഥകളി പഠിച്ചത്. പള്ളിപ്രാശൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ലോണം അറിയാം. അപ്പം ഞാനും അനിയനും കഥകളി രംഗത്ത് പഠിച്ചിരുന്നു പള്ളിപ്രാശൻ്റെ കീഴിൽ. ഞാൻ 11-ാമത്തെ വയസ്സിലും അനിയൻ 9-ാമത്തെ വയസ്സിലും കഥകളി പഠിച്ചു തുടങ്ങിയത്. അങ്ങനെ കുട്ടിത്തരം വേഷങ്ങളെ കിട്ടുമായിരുന്നു, പക്ഷേ ഞാനൊന്ന് സ്ത്രീ വേഷങ്ങളെ കിട്ടിയിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ കൂടെ പല വേഷങ്ങളിലും
സ്ത്രീവേഷം സൈഡ് വേഷമൊക്കെ ആയിട്ട് ഭാനുമതിയൊക്കെ ആയിട്ടും അങ്ങനെയുള്ള പല വേഷങ്ങളിലും സൈരന്ധ്രിയായിട്ടും ഒക്കെ കിട്ടാനുള്ള യോഗ്യത എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നെ പുളകം കൊള്ളിച്ചൊരു വേഷം എന്ന് വെച്ചാൽ ആദ്യമായിട്ട് എനിക്ക് അങ്ങാണെന്ന് എനിക്ക് സംശയം. എൻ്റെ വിശ്വാസം എങ്ങനെയാണ്, സീതാസ്വയംബരത്തിൽ പരശുരാമൻ്റെ വേഷം അങ്ങാണ് ആദ്യമായിട്ട് കിട്ടിയതാണ് എൻ്റെ വിശ്വാസം. സത്യം പറഞ്ഞാൽ ആ വേഷം കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ ആവാം കഥകളിൽ ഇല്ലേ എന്ന് തോന്നിപ്പോയി സത്യം പറഞ്ഞാൽ. കാരണം ആക്ഷനും അതിൻ്റെ എല്ലാ ഭാവഹാവാദികളും ഒരു പരശുരാമൻ എങ്ങനെ ആയിരിക്കണം, നമ്മുടെ മനസ്സിലുള്ള പരശുരാമൻ ക്രോധാവേഗത്തിൽ മുമ്പോട്ട് ചാടി വരുന്ന ആ ഒരു ആ രംഗം സത്യം പറഞ്ഞു ഇന്നും എൻ്റെ മനസ്സിൽ പച്ചപിടിച്ച് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് സീതയായിട്ട് വേഷം കിട്ടാൻ അവസരം കിട്ടിയില്ലോ എന്ന് എനിക്കത് സത്യത്തിൽ തോന്നിപ്പോയി. അങ്ങനൊരു ആ ഒരു വേഷം. പിന്നെ അനൗസ്റ്റജികൾ ഞാൻ കഥകളി ആസ്വദിക്കുന്നവരോടും ഒക്കെ വീട്ടുകാർക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ കഥകളി ഒരു തൊഴിലാക്കി സ്വീകരിക്കുന്നവരോട് ഒരുപാട് ഇംപ്രൈസ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഒരുപാട് ഇംപ്രൈസ് ചെയ്യും. അതായത് നമ്മള് ഇപ്പോ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ഇത് കാണുമ്പോഴാണ് ഇതൊക്കെ ഞാനത് കാണിക്കാല്ലേ. ആശാൻ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാറുണ്ടോ ചെയ്ത് കഴിയുമ്പോഴൊക്കെ? ഞാൻ മിക്കവാറും കെട്ടിയിരുന്ന വേഷങ്ങളൊക്കെ പുരുഷ സ്ത്രീ വേഷങ്ങളായിരുന്നു. സ്ത്രീ വേഷത്തിലെ ആൾമോസ്റ്റ് എല്ലാ വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. സമ്മന്തിയായിട്ടും പൈരന്ത്രിയായിട്ടും കേശിനിയായിട്ടും എല്ലാ വേഷവും മിക്കവാറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വലൽ ഉള്ള വേഷം ആദ്യമായിട്ട് ചെയ്യാം. അപ്പോൾ ചിത്രവട്ടങ്ങൾക്ക് എങ്ങനെ വേണം, അപ്പോൾ നമ്മൾ മുറുക്കം ഈ ഇതൊക്കെ എല്ലാം ആക്ഷനാണ്. ഇപ്പോൾ സിനിമയിൽ തന്നെ ഇടി എന്നൊക്കെ പറഞ്ഞാൽ ഇടിക്കല്ലോ നമ്മൾ, ആക്ഷൻ കാണിക്കാറില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ വലൽ ഇവിടെ പിടിച്ച് ഇരുത്തി അങ്ങനെ അവിടെ ഇന്നും ഞെക്കിക്കൊല്ലുക എന്നൊരു സംഭവമാണ്. അപ്പോൾ ആശാൻ പറഞ്ഞു തന്നു അപ്പോൾ കാര്യമായിട്ട് തന്നെ അടുത്ത് വിളിച്ച് കഥ സ്റ്റേജിൽ അണിയറ വെച്ച് തന്നെ അത് ഇങ്ങനെ ചെയ്യണം ഇന്ന പോലെ ചെയ്യണം എന്നാലേ ഇതാവുള്ളൂ, അല്ലാതെ ഞാൻ രണ്ട് ഇത് കറങ്ങും മൂന്നാമത്തെ ഞാൻ ഇരുന്നോളാം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവിടെ കാര്യമായിട്ട് ഒരു കൊച്ചു കുഞ്ഞിന് ഉപദേശിച്ചു തരുന്ന പോലെ അവളെ കാര്യമായിട്ട് എന്നോട് ഉപദേശിച്ചു തന്ന് ആ വേഷം മോശമായില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ ഇത്രയും നാളത്തെ ഒരു ഗ്യാപ്പിന് വേഷം ചെയ്യാമെന്ന് ആരും പറഞ്ഞു. ആശാനും എന്നെ തലയെ കൈവച്ചു അനുഗ്രഹിച്ചു നന്നായിരിക്കണം എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ആശാനോടൊപ്പം വന്നിരിക്കാനും വളരെ സന്തോഷമുണ്ട്. ആശാന്റെ കൂടെ ഇനി ഒരു വേഷം കിട്ടാൻ ആഗ്രഹമുണ്ട്. സാധിക്കില്ലോ എന്ന് എനിക്കറിയില്ല. ആശാൻ അനുഗ്രഹിച്ച എന്തെങ്കിലും ചെറിയ വേഷം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പെൺകുട്ടി നായർ ആശാനോടൊപ്പം ധാരാളം വേദികൾ പങ്കിട്ട കഥകളി സംഗീതജ്ഞൻ ശ്രീ കലാമണ്ഡലം ഗംഗാധരനും അദ്ദേഹത്തിൻ്റെ വേഷങ്ങൾക്ക് മേളം പകർന്നു നൽകിയ ശ്രീ കലാമണ്ഡലം കേശവനും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും സ്വാഗതം ചെയ്യുന്നു. രണ്ടുപേരും ചെല്ലുമ്പോൾ ആശാൻ അവിടെ അധ്യാപകനായിരുന്നു. അധ്യാപകനായിരുന്നു. എങ്ങനെയാ അങ്ങനെ പരിചയം തുടങ്ങി? ഞാൻ 54 കലാമണ്ഡലത്തിലൊരു ചെണ്ട വിദ്യാർത്ഥിയായിട്ട് ചേർന്നത്. ആശാൻ അവിടെ അധ്യാപകനാണ്, കഥകളി വേഷത്തിൻ്റെ അധ്യാപകനാണ്. നല്ല ചെറുപ്പമുള്ള ആ കാലം, 10-35 വയസ്സുള്ള കാലം. രാമകുട്ടി നായരാജൻ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം കിട്ടുകിട്ടായി പറയും, കുട്ടികളും വിദ്യാർത്ഥികളും. അത്ര ഭരണശക്തിയും ആജ്ഞാശക്തിയും ഒക്കെ ഉള്ള നല്ല ചെറുപ്പകാലം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സാറിൻ്റെ ഓർമ്മ എങ്ങനെയാണ്? ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ആളുകൾ സുഹൃത്ത് പറഞ്ഞ മാതിരി രാമൻകുട്ടി ആശാൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പ്രത്യേക ഒരു പവർ. കാരണം എല്ലാ കുട്ടികൾക്കും വേഷക്കാർക്കെന്നല്ല മറ്റു കുട്ടികൾക്കും ഒരു ചെറിയ ഭയം, മറ്റാശാന്മാരെ ഭയമില്ല എന്നുള്ളതല്ല, എങ്കിലും കൂടുതലായിട്ട് അതുമാതിരി സ്നേഹമുണ്ട്. എന്നെ അന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ശിവരാമൻ നായരാശൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഇച്ചിരി ചൂണ്ടി കൂടുതലായിരുന്നു. അപ്പോൾ എന്നെ ഒരുപാട് തല്ലുമായിരുന്നു. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഈ അടി കൊണ്ടിട്ട് ക്ലാസ്സിൽ പോകാനൊരു മടിയായിട്ട് ആശാൻ രാമുട്ടി ആശാൻ്റെ അടുത്ത് എന്ന് പറയും എന്ന് എനിക്ക് ഒഴിവാണ്. ആ ശരി ശിവരാമൻ നായരോട് ഞാൻ പറയാം, വെങ്ങാരെ ഇന്ന് പോകണ്ട എന്ന് പറഞ്ഞ് തലോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എൻ്റെ പഠിത്തം കഴിഞ്ഞ് കലാമണ്ഡലത്തിൽ കൂടി 17 വയസ്സിൽ തുടങ്ങിയ ആ ബന്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ആശാനാണെങ്കിൽ മേളത്തിൻ്റെ കടുകെട്ടിയാണ്. മേളം എന്ന് പറഞ്ഞാൽ ഇത്രയധികം മേളത്തെ സ്വാധീനപ്പെടുത്തിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് പ്രയോഗിക്കുന്ന അധിക നടന്മാരില്ല എന്ന് പറയാം. ഓരോ കൈ വിടുന്ന മുദ്രകൾ മുഴുവൻ താളത്തിലല്ലാതെ താളത്തിൻ്റെ
കൂട് എന്ന് പറഞ്ഞ് ആശാനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അല്ല, കൃഷ്ണൻകുട്ടി പൊതുവായി അദ്ദേഹം ആണല്ലോ കൂടുതൽ ആശാന്റെ കൂടെ വേദി പങ്കിട്ടുള്ളത്. അപ്പം അതിനുശേഷം ഇദ്ദേഹമൊക്കെ വന്നപ്പോഴത്തേക്ക് ആശാൻ എങ്ങനെയാണ് ഇവരോടൊക്കെ ഒരു സമീപനം? ഞാൻ രംഗത്തേക്ക് പോയാൽ കേശവനോ വരും, ഉണ്ടാവും. എവിടെയാണ് കൊട്ടേണ്ടത് എന്നുള്ളത് കേശവനോട് മറ്റാരും പറഞ്ഞു കൊടുക്കണ്ട, കേശവൻ തന്നെ തന്നെ അറിയാം ഇന്ന ദിക്കിൽ കൊട്ടണം. ഇപ്പം എൻ്റെ വേഷത്തിൽ തന്നെ കേശവൻ ഒഴിവെടുക്കണ ധാരാളം രംഗങ്ങളുണ്ട്. ഇരിച്ചു കൊണ്ട് പോകത്തില്ല, പുറത്താത്ത് പോകത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഏത് ഒരു ഹനുമാൻ, മൂന്ന് ഹനുമാന്മാരും, ചത്തോരണയുദ്ധത്തിലെ ഹനുമാനായാലും വേണ്ടില്ല, കല്യാണ സൗഹൃദത്തിലെ ഹനുമാനായാലും വേണ്ടില്ല, രമണാസുഖത്തിലെ ഹനുമാനായാലും വേണ്ടില്ല, അങ്ങനെ എതിരില്ല എന്ന് ഞാൻ പറയാം. ആശാൻ അതിപ്പോൾ നീയൊക്കെ ആശാൻ്റെ മരണശേഷമൊക്കെ കാലശേഷമൊക്കെ ആണെങ്കിൽ ഇത് ഉറക്കാമെന്നല്ലാണ്ട് പല ചിലപ്പോൾ നിസ്സാരമായ ചില മുതലുകളും ഞാനീ നീ പറഞ്ഞതൊക്കെ ഈ ചെവി കൊണ്ട് കേട്ട് ഞാൻ ഈ ചെവി കൊണ്ട് വിട്ടു. ഹനുമാൻ ഭീമൻ വളരെയധികം കയർത്ത് പറയാനുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് സാരില്ല. ഞാൻ നീ പറഞ്ഞതൊക്കെ ഈ ചെവി കൊണ്ട് കേട്ടു, ഞാൻ ഈ ചെവി കൊണ്ട് പുറത്തേക്ക് വിട്ടു. അത് എത്ര പറയുമ്പോൾ നിസ്സാര മുദ്രകളാവും, പക്ഷെ അത് എത്ര എഫക്റ്റ് ആണ്. ഇപ്പോൾ പാടുമ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ ആശാനുമായിട്ടുള്ള ഈ കലാമണ്ഡലത്തിൽ വെച്ച് തന്നെയുള്ളൊരു ചിട്ടപ്രധാനമായ കഥകൾ പാടാൻ പിന്നെ ഞാനേ ഉള്ളു. അങ്ങനെ ചിട്ടപ്രധാനമായ വേഷങ്ങൾ, ഉത്ഭവം, നരകാസുരവധം, പിന്നെ അതുമാതിരി ഹനുമാന്മാരുടെ അതിനി കോട്ടയം കഥകളിൽ ഏതായാലും എന്നെ തന്നെ ഒരു ചിട്ടക്കാരനാക്കിയത് അദ്ദേഹത്തിൻ്റെ ആ കൂടുള്ള സഹവാസം കൊണ്ട്. പുറം രാജ്യങ്ങളിലൊക്കെ ഒരുമിച്ച് ധാരാളം യാത്ര ചെയ്തിട്ടൊക്കെ ഉണ്ടോ? വിദേശ യാത്രയ്ക്ക് ഒരുപാട് 67 6 മാസത്തോളം നീണ്ടു ഞങ്ങളുടെ ഈ സ്വിറ്റ്സർലൻഡ് കാനഡ എക്സ്പോയില്, 67 എക്സ്പോ കാനഡയിൽ വെച്ച്, മോൺട്രിയലിൽ വെച്ച് നടന്നിരുന്നു. എല്ലാവർക്കും പോകാൻ പറ്റാത്ത ഒരു ചൈന യാത്ര കൂടി ഞങ്ങൾ ഒരുമിച്ച് നടത്തി. അശാൻ കലാമണ്ഡലത്തിൽ പഠിക്കുന്ന കാലത്ത്, കുട്ടിയായിരിക്കുന്ന കാലത്ത് ഭയങ്കര കുസൃതിയായിരുന്നു. എനിക്ക് ശിക്ഷയും കിട്ടിയിരുന്നത് വള്ളത്തോളിൻ്റെ. എന്താ വെച്ചാൽ എനിക്ക് സ്വന്തം പെൺകുട്ടികളെ ഇഷ്ടമല്ല, തീരെ കണ്ടുകൂടാ. വള്ളത്തോളിന് കുറച്ച് പ്രാധാന്യം അവര്, ഞങ്ങളില്ലായില്ല. ഇവര് സ്വന്തമായിട്ട് താമസിക്കുന്ന ഒരു ഒരു ബിൽഡിംഗ് ഉണ്ട്. ഫസ്റ്റ് ബെല്ലടിച്ചാൽ അവര് അവിടെ എന്ന് പറഞ്ഞു ലഹള കൂട്ടിയിട്ട് വരും. ലേശം അപ്പുറത്താ കൂടെ സ്ഥലം. ഈ ലഹള കൂട്ടിയിട്ട് വരുമ്പോൾ നിൽക്കുന്നത് ഇങ്ങനെ കേട്ടാൽ അങ്ങനെ കർണാശൂലി, അത് സഹിക്കാൻ വയ്യാത്ത ദേഷ്യം വരും. ഒരു ദിവസം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, ഇവർ വരണ വഴിക്ക് ഒരു ചെമ്പരത്തി ഉണ്ട്, ഞാൻ ഈ ചെമ്പരത്തിയുടെ ചുവട്ടിൽ മറിഞ്ഞിരുന്നു. ഇവർ വരുമ്പോൾ ഈ കുറേ പൂഴി എടുത്തിട്ട് ഈ ചെമ്പരത്തിയുടെ ബോളിൽ കൊണ്ടിട്ടു. ഇവർ പാമ്പക പാമ്പക പാമ്പകെന്ന് വെച്ചിട്ട് ഓടി. എനിക്കെന്ത് ഇവരുടെ ഓടിന് കണ്ടപ്പോൾ ചെറി വന്നു, ഞാൻ ചെറിച്ചു. അവർക്ക് എന്നെ മനസ്സിലായി, അയ്യോ ഇവർ ചാടി കളിച്ചില്ലേ, പോയി വള്ളത്തോളിനോട് പോയി പറഞ്ഞു. ശരി നിനക്കേ വറ്റിങ്ങനെ കുത്തുകയാണ് ചങ്കിൽ, അടുക്കളയിൽ പോയി പറഞ്ഞു, പറയിപ്പിച്ചു രാമൻകുട്ടിക്ക് എന്ന് ചോറ് കൊടുക്കണ്ടാന്ന്. ഒരുപാട് കുസൃതിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ കയ്യുള്ള പിന്നെ വള്ളത്തോളി കിടക്കാനുള്ള അവിടെ പോയി കിടന്നു. വള്ളത്തോളിന്ന് മാത്രമേ ഇത് കിടക്കാറുള്ളൂ, ആരും കിടക്കില്ല, വേറെ ആരും കിടക്കില്ല. അപ്പോൾ ഇത് കണ്ട് സൂപ്രണ്ട് വന്നപ്പോൾ പുഴ നിശ്ചയിച്ചു. അപ്പോൾ ദക്ഷിണ എന്താണോ ഉരുഷ്കയറുന്നേറ്റം കിട്ടിയെന്തോ പെട്ടിയിലെ ഒരു ഉറുപ്പുണ്ടോ. അപ്പോൾ രണ്ടെട്ടണ ഓരോ ഒട്ടനെ കൊണ്ട് ഇച്ചിരി നിൽക്കും, ഒന്നുകൂടി കിടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പോയി പിന്നെ വേറൊരു കഥ കേട്ടിട്ടുണ്ടല്ലോ എന്നാണ് കാരണം പേടിക്ക, വിശക്ക, ദേഷ്യം വരിക, ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഈ വിക്കലിയെ വളരെ ഇരട്ടിയായിട്ട് സംസാരിക്കാൻ പറ്റും. എം ആറുവിടെ വീട്ടില് ഒരു ദിവസം പോലീസ് സെർച്ചാണ്, 40-50 ഒരു 4 പോലീസും ഒരു സബ് ഇൻസ്പെക്ടറും കൂടിയിട്ട് അകത്തേക്ക് കയറിയിട്ട് വന്നു. ഞാൻ നല്ലോണം പേടിച്ചു. എം ആർ ഭട്ടതിരി പേരൻ്റെ വീടാണോ? അതെ. അകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരാൻ പറയണമെന്നുള്ളൂ. അതെ, അതെ ഭാര്യയോട്. ആരുമില്ല അകത്ത്. അപ്പം എന്നോട് ഈ വിക്കലുണ്ടല്ലോ, എന്നോട് പോണേൻ്റെ മുമ്പ് ചോദിക്കാൻ തുടങ്ങിയാണ്, ആരാണ്?
ഞാൻ കലാമണ്ഡലത്തിലെ വേഷം പഠിപ്പിക്കുന്ന ആളാണ്. ഈ ഓരോ അക്ഷരത്തിനും ഒരു എട്ടെണ്ണം പപ്പ പപ്പ എന്ന് പറയുന്നത് ഇവർക്ക് കാണിച്ചാൽ ഇ എം എസ് എന്ന് പറഞ്ഞാൽ വിക്കലാണ് അവർക്ക് പ്രധാനം. ബാക്കി ഒന്നും ഇ എം എസിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പൊ വിക്കലുണ്ടെങ്കിൽ ഞാൻ ഞാൻ വിക്കീടല്ലേ, ഞാനാണ് ഇ എം എസ്. അല്ലാണ്ട് ഇ എം എസിലെ അവര് കണ്ടിടില്ല, ഒന്നുമില്ല. ഇത് ആശാന്റെ ആത്മകഥയില് എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, ഉള്ളിലൂടെ ഈ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗം ചെറുതായിട്ട് ആശാൻ ഇരുന്ന് അഭിനയിക്കാമോ പാടുകയാണെങ്കിൽ? എന്താ പാടും? ഹരിണാക്ഷി. ഹരിണാക്ഷി. അപ്പൊ ഒരു ഹരിണാക്ഷി വേണല്ലോ എനിക്ക്. ഹരിണാക്ഷി ജന മൗലി മണ്ണേ നീ ഹരിണാക്ഷി ആശാനുമായി വളരെ ദീർഘകാലത്തെ ബന്ധമുള്ള ഒരു കലാകാരി ഇവിടെ എത്തിയിട്ടുണ്ട്, അഡ്വക്കേറ്റ് രഞ്ജിനി സുരേഷ്. രഞ്ജിനി തൃപ്പൂണിത്തുറ വനിതാ കഥകളി സംഘത്തിലെ പ്രധാന കലാകാരിയാണ്, കൂടാതെ തൃപ്പൂണിത്തുറ നഗരസഭ അധ്യക്ഷയാണ്. ഇതിനൊക്കെ അപ്പുറം ആശാന്റെ പ്രഥമ ശിഷ്യനായ ശ്രീ വൈക്കം കരുണാകരൻ്റെ മകളും കൂടിയാണ് രഞ്ജിനി. രഞ്ജിനിയെ സമാഗമത്തിലേക്ക് സ്വാഗതം ചെയ്യാം. രഞ്ജിനിയുടെ ബന്ധത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഏകദേശം അറിയാം, എങ്കിലും അതൊന്ന് വിശദമായിട്ട് പറയൂ. ആശാന്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആദ്യത്തെ ശിഷ്യൻ എന്ന് പറയാവുന്ന കലാമണ്ഡലം കരുണാകരൻ അദ്ദേഹത്തിൻ്റെ മകളാണ്. കൂടാതെ ഞാൻ ഒരു വേഷം ആശാന്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്, ബാലിവധം രാവണൻ. അപ്പോൾ അതുമാത്രമല്ല, കുട്ടിക്കാലം തൊട്ട് മനസ്സിലൊരു
നമ്മളൊരു എന്താ പറയുക ഒരു അമാനുഷ്യ കഥാപാത്രങ്ങളെ പലപ്പോഴും കഥകളിയോട് അത്ര ഭ്രമമായിരുന്നു എനിക്ക്. അപ്പോൾ രാവണൻ എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ രാമൻ്റെ അച്ഛനാണ് ആദ്യം ഓർമ്മ വരിക. പിന്നെ അച്ഛന് ഭയങ്കര ഒരു വലിയൊരു ബഹുമാനത്തോടെ, അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ എപ്പോഴും ഇവിടെ തല ചൊറിഞ്ചിട്ടാണ് അച്ഛനോട് എപ്പോഴും സംസാരിക്കുക. പക്ഷെ എനിക്ക് അതിലും കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു അച്ഛനോട് സംസാരിക്കാനും. അതുപോലെ തന്നെ മരിക്കണവരെന്തായാലും അച്ഛൻ്റെ കാലിലൊരു പാടുണ്ടായിരുന്നു, അച്ഛൻ മുട്ടിയോണ്ട് എറിഞ്ഞതാണെന്നാണ്. രഞ്ജനയെ പഠിപ്പിക്കുമ്പോൾ അത്രയും വലിയ ഇല്ല. ഞാൻ പഠിക്കുമ്പോൾ, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, അത് അന്ന് യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാലിവധം രാവണൻ വളരെ ചിട്ടയായിട്ടുള്ളൊരു വേഷമാണ്. അപ്പോൾ അച്ഛന് നിർബന്ധമായിരുന്നു അത് അച്ഛൻ്റെ അടുത്ത് തന്നെ പഠിക്കണം. അങ്ങനെ സത്യം പറഞ്ഞാൽ 3 ദിവസം കൊണ്ടാണ്. രഞ്ജനി വേദിയിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ അച്ഛൻ? ഞാൻ ഒരുമിച്ച് വേഷം കിട്ടിയിട്ടുണ്ട്. ആ ഒരുമിച്ച് വേഷം കിട്ടിയിട്ടുണ്ട്, പറഞ്ഞു. അച്ഛൻ്റെ ഒപ്പം ഞാൻ കിട്ടിയത് കുംഭകർണനാണ്, ഉത്ഭവത്തിൽ തന്നെ. കുട്ടിയാണ് അന്ന്, നന്നായി കുട്ടിയ. മോഹത്തിന് വേണ്ടിയിട്ട് വെളിച്ചാവണവരെ കാത്തു നിന്ന് ഞാൻ വേഷം കിട്ടിയിട്ടുണ്ട് അച്ഛൻ്റെ. അച്ഛൻ അന്വേഷിക്കാറുണ്ട്, അല്ലെങ്കിൽ എനിക്കതൊരു വലിയൊരു പ്രിവിലേജ് ആയിട്ട് പലപ്പോഴും തോന്നിയൊരു കാര്യമാണ് തന്നെ. ഒരിക്കൽ എനിക്ക് കളി കാണാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ, അപ്പോൾ അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ ധൃതി പിടിച്ച് പോവാണ്. കാണാനുള്ള വേഷം കാണാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ചെല്ലുമ്പോൾ ഇങ്ങനെ കളി കഴിഞ്ഞ് വരുന്ന പല കലാകാരന്മാരും ഇപ്പം എന്നോട് ഇങ്ങനെ പറയുന്നത് അവിടെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ അത് എന്താ പറയുക, അച്ഛനെ ആ ഒരു വാത്സല്യം കൊണ്ടാണ്, അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുക, ആ കുട്ടി എന്നുള്ളൊരു വാത്സല്യം പിന്നെ അച്ഛനോടും വളരെ ഒരു കാര്യമായിരുന്നു അച്ഛൻ. അപ്പോൾ അതിൻ്റെ ഒരു ശരിക്കും അങ്ങനെ ഒരു വളരെ പ്രിവിലേജ് കിട്ടിയ ഒരാളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയില്ല. എനിക്കിങ്ങനെ രസമായിട്ടുള്ളൊരു കാര്യം ഓർമ്മ വരുന്ന അച്ഛൻ്റെ അച്ഛനെ കൂടി ഈ തോരണയുദ്ധം അച്ഛനിങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് നല്ലോണം അറിയാത്. അച്ഛന് ഹനുമാൻ, അച്ഛൻ്റെ രാവണൻ. അച്ഛൻ്റെ ഹനുമാനാണെങ്കിൽ ശരിക്കും എല്ലാവരും പറയും സൂക്ഷിക്കണം, കാരണം അടിയൊക്കെ നല്ലോണം കിട്ടുന്നതാണ് പറയാ കുട്ടികളെ. പക്ഷേ രസമായിട്ട് ചെയ്യണം, ആ ഹനുമാനുള്ള അത് ഉൾക്കൊണ്ട് ചെയ്യണതിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ ലങ്ക ദഹിപ്പിക്കാൻ വേണ്ടി രണ്ട് കയ്യിൽ പന്തം കൊണ്ട് പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ ഈ പന്തം ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ശരിക്കും ഒന്ന് കൊണ്ടു. അപ്പൊ പിറ്റേ ദിവസം അച്ഛൻ കളി കഴിഞ്ഞ് വരുമ്പോ ഇങ്ങനെ ചുണ്ടിങ്ങനെ കുറച്ച് പൊള്ളി ഇങ്ങനെ വീർത്തിരിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് പറഞ്ഞു, അത് ഇന്നലെ അപ്പൊ രാവണനായിരുന്നു അതിന് കിട്ടിയതാണ് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ അത് കഴിഞ്ഞപ്പോ, അച്ഛനപ്പോ അപ്പൊ അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും അണിയറയിൽ വന്നപ്പോ അത് മനസ്സിലായി. മനസ്സിലായപ്പോ ശരിക്കും അത് അച്ഛൻ എനിക്ക് തോന്നുന്നു നല്ല വിഷമായി. അപ്പൊ അത് സാരല്ല കേട്ടോ, മാറുമ്പോ പൊക്കോളും എന്ന് പറഞ്ഞു. എപ്പോഴും വരാറുണ്ടോ ഇടയ്ക്ക് കാണാറും? കുറച്ചായിട്ട്, അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു തവണ അച്ഛൻ വന്നിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ എപ്പോൾ പോകുമ്പോഴും അച്ഛനെ കാണാൻ ഞങ്ങൾ ചെല്ലാറുണ്ട്. രഞ്ജനിയും വളരെ തിരക്കുള്ള ഒരു വ്യക്തിയാണല്ലോ അല്ലേ, തൃപ്പൂണിത്തുറ നഗരസഭാ അധ്യക്ഷ എന്നൊക്കെ പറയുമ്പോൾ. എങ്കിലും അച്ഛൻ്റെ സമാഗമം എന്ന് പറഞ്ഞപ്പോൾ രഞ്ജനി വളരെ സന്തോഷത്തോടെ തന്നെ വന്നു. വ്യക്തിയുടെയും ജീവിതത്തിൽ ധാരാളം വഴിത്തിരിവുകൾ ഉണ്ടാകാറുണ്ട്. ചിലതൊക്കെ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും, ചിലതൊക്കെ നമുക്ക് പുതുജീവൻ നൽകുകയും ചെയ്യും. ആശാൻ്റെ ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് തണലായി വന്ന, താങ്ങായി വന്ന ഒരു വ്യക്തിയുണ്ട്, ഡോക്ടർ രാംദാസ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ സമാഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശാനുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ കുറിച്ചൊന്ന് പറയാമോ? 5 വർഷം മുമ്പ് ഒരു ദിവസം വരികയാണ്. അപ്പോൾ ആശാനെ പറ്റി അന്ന് എനിക്കൊന്നും അറിയില്ലായിരുന്നു. എവിടെയാണ്? റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ. ആശാ ഇങ്ങനെ വന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ആശാനപ്പോൾ ഒന്ന് തൊണ്ടയിലാണ് അസുഖം ഉണ്ടായിരുന്നത്. കഴുത്തിലൊരു മുഴയൊക്കെ ഉണ്ടായിരുന്നു, കയ്യിന് കുറച്ച് വീക്ക്നെസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ആശാൻ്റെ ചികിത്സയെ പറ്റി ഇങ്ങനെ ആലോചിക്കായിരുന്നു. എങ്ങനെ തോന്നണം, ആശാൻ വളരെ വേണ്ടപ്പെട്ട ഒരാളാണെന്ന് പ്രത്യേകം ഡോക്ടർ ഗംഗാകരം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ റേഡിയേഷൻ വേണം, അതിന് ഒരു 6 ആഴ്ച നിൽക്കണം. അപ്പോൾ സാധാരണ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ രോഗികൾ ഭയങ്കരമായിട്ട് പരിഭ്രമിച്ച് ആകെ അപ്സെറ്റായിട്ട്, പക്ഷേ ആശം വളരെ കൂളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ എനിക്ക് 2-3 ആഴ്ച കൂടി സമയം വേണം. അന്ന് ഗുജറാത്തിലാണ് അല്ലേ, എനിക്കിപ്പോഴും ഓർമ്മയില്ല. ഗുജറാത്ത് വരെ ഒന്ന് പോകണം, അവിടെ ഒരു പ്രോഗ്രാം ചെയ്യേണ്ട, അത് കഴിഞ്ഞിട്ടാവാം നമുക്ക് ചികിത്സ. ഞാൻ പറഞ്ഞു, അത് വേണ്ട, നമുക്ക് നമ്മുടെ ആരോഗ്യമല്ലേ പ്രധാനം, അതുകൊണ്ട് നമുക്ക് ചികിത്സ കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാം. പക്ഷെ ആദ്യം ഒന്നും മടിച്ചു, പിന്നെ ഒരുവിധം എല്ലാവരും കൂടി അങ്ങനെ സമ്മതിപ്പിച്ചു അച്ഛനെ കൊണ്ട്. അത് കഴിഞ്ഞ അച്ഛനെ ഒരു 6 ആഴ്ചത്തോളം ചികിത്സ ഉണ്ട്. പക്ഷെ മറ്റുള്ള രോഗികളെ പോലെ അല്ല ആശാൻ,
നല്ല മനോധൈര്യമാണ്. അതായത് ഒട്ടും പരിഭ്രമമില്ല, വളരെ കൂളായി വരും. ആ മനോധൈര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആശൻ്റെ ഈ അസുഖം പൂർണ്ണമായിട്ട് മാറാനുള്ള കാരണം. ഒന്നുമില്ല, അതെല്ലാം കഴിഞ്ഞ് ചികിത്സയൊക്കെ കഴിഞ്ഞ് അച്ഛൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും പറയും എൻ്റെ താടി രോമം വളരുന്നില്ല. അപ്പം എനിക്ക് ആദ്യം പിടിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, ഷേവ് ചെയ്യാണ്ട് കഴിഞ്ഞില്ലേ. അപ്പം അതല്ല, എനിക്ക് ചുട്ടി വയ്ക്കുക അപ്പോഴാണ് അയ്യോ അതൊരു പ്രശ്നമാണ്. അപ്പം എനിക്ക് തന്നെ ഒരു വിഷമമായി തുടങ്ങി. അച്ഛൻ വരുമ്പോൾ ചുട്ടി വയ്ക്കാം എന്താ പറ്റില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ രോമമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അച്ഛന് ചുട്ടിയൊക്കെ വയ്ക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഇടയിൽ ഇടയ്ക്കാന്ന് പറഞ്ഞു എനിക്കൊന്ന് അലറണം, പണ്ടത്തെ പോലെ അലറാൻ പറ്റും. ആശൻ്റെ ആ വോയിസ് ബോക്സിൻ്റെ കഴുത്താണ് അസുഖം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ റേഡിയേഷൻ കൊടുക്കുമ്പോൾ കുറച്ചൊരു പതർച്ച വരും. പണ്ടത്തെ പോലെയുള്ള ഒരു വോയിസ് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ എല്ലാം എല്ലാം ശരിയായില്ലോ. ഞാൻ പറയുമ്പോഴോ ഇല്ല, തീർച്ചയായിട്ടും. ആശൻ എന്താണ് ഡോക്ടറിനെ കുറിച്ച് പറയാനുള്ളത്? ആസിസിയിൽ ചെന്നാൽ തന്നെ കണ്ട് കിട്ടാൻ ഞാനും കണ്ടോ പോരു ഡോക്ടർക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ എനിക്ക് പിന്നെയാണ് അവസാനം മരണല്ലേ. ഓ അങ്ങനെയാണ്, എനിക്ക് പുല്ല് വരെയാ മരണം. ധൈര്യം തന്നെയാണ് ഏറ്റവും. ചില ഡോക്ടേഴ്സിനെ കണ്ടാൽ തന്നെ പകുതി അസുഖം മാറുന്നു. അല്ല അത് സംശയമൊന്നുമില്ല, ആ ചെറുക്കിനെ കണ്ടായിരുന്നു. ആ ചെങ്ങാരൻ ഡോക്ടർ ആകുമ്പോ ഒന്ന് പാടാൻ പറയും. ഇദ്ദേഹം പിന്നെ പാടാനൊന്നും പറയാനില്ല. ശ്രീ രാമൻകുട്ടി നായരാശാൻ്റെ പ്രതിഭയെക്കുറിച്ചും ശൈലിയെക്കുറിച്ചുമൊക്കെ വിശകലനം ചെയ്ത് സംസാരിക്കാൻ കഴിവുള്ള മൂന്ന് പേരാണ് ഇനി സമാഗമത്തിൽ എത്തുന്നത്. ഒന്ന് ശ്രീ കെ ബി രാജാനന്ദ്, അദ്ദേഹം കഥകളി നിരൂപകനും ആസ്വാദകനുമാണ്. രണ്ട് ശ്രീ ടി എം ഗണപതി, അദ്ദേഹം വളരെ കൊല്ലങ്ങളായിട്ട് തന്നെ കഥകളി പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്, ഒരു സംഘാടകനാണ്. പിന്നെ ശ്രീ കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരിപ്പാട്, കളിയരങ്ങിൽ ആശാനെ വളരെ ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരു സഹൃദയനാണ് അദ്ദേഹം. ഇവരെ മൂന്ന് പേരെയും സമാഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഥകളി സംഘടിപ്പിക്കുന്നതിലൂടെ തന്നെ ആവുമല്ലോ അല്ലേ ആശാനെ പരിചയം? അങ്ങനെയാണോ പരിചയം? അങ്ങനെയല്ല, വ്യക്തിപരമായിട്ടുള്ളൊരു പരിചയമാണ്. ആശാൻ്റെ നാട്ടിൽ കറണ്ട് എത്തിച്ചു കൊടുക്കണതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പരിചയം. അങ്ങനെ ഇലക്ട്രിസിറ്റി എഞ്ചിനീയറാണ്. അപ്പോൾ ഞാനും ആശാനായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ ആശാങ്ങളുടെ ആവശ്യം പറഞ്ഞതിനോട് നോക്കട്ടെ പരിശോധിക്കാമെന്ന് തോന്നുന്നു. മുകളിൽ ഹെഡ് ഓഫീസിലൊക്കെ പറഞ്ഞ് നല്ലൊരു ഒരു നാലഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ കിട്ടി അല്ലേ. കണ്ടതിന് ശേഷം നാലഞ്ച് മാസത്തിനുള്ളിൽ. അപ്പൊ അതിന്റെ ഒരു സന്തോഷമൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ടോന്നു. ഈ ആസ്വാദനത്തിലൂടെ തന്നെയാണോ ഇത് സംഘടിപ്പിക്കാനും ഒക്കെ തുടങ്ങിയത്? അങ്ങനെ ആശാന്റെ വേഷമൊക്കെ ഞാനൊരു ഒരു 10-11 വയസ്സിലൊക്കെ കണ്ടിട്ടുണ്ട്. വാഴയങ്കട ഉത്സവത്തിന് സന്താനഗോപാലൻ കൃഷ്ണനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ 73-74 ആകുമ്പോൾ നരകാസുരൻ രാവണൻ പിന്നെ വലിയ വലിയ വേഷങ്ങൾ കാണാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഈ ആശാനെ വ്യക്തിപരമായിട്ട് ഈ കറണ്ട് വിഷയത്തിലാണ് പരിചയമെങ്കിലും ചെറുപ്പശ്ശേരിയിൽ കേന്ദ്രമായിട്ടൊരു കഥകളി ക്ലബ്ബ് രൂപീകരിച്ചു. അന്നതിൻ്റെ ഒരു പ്രധാന പ്രവർത്തകനായിരുന്നു ഞാൻ. അങ്ങനെ ആശാനെ ഈ കഥകളിയുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് വരുന്ന ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെടുന്ന അങ്ങനെ. ശ്രീ രാജാനന്ദിന് കലാസ്വാദകൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് കുട്ടിക്കാലം മുതലേ കഥകളി ശീലിക്കുന്നത്. ആശാന്റെ വേഷരംഗത്ത് കണ്ടുകൊണ്ടാണ്. ശരി, ആദ്യകാലത്ത് ഒരു ആരാധനയാണ്, പിൽക്കാലത്ത് ഒരു സൗഹൃദമായിട്ടും ഈ ഒരു എന്താ പറയുക പുത്രനെ പോലൊരു വാത്സല്യം അദ്ദേഹക്കാലത്തും നമുക്കൊക്കെ നൽകിയിട്ടുണ്ട്. എൻ്റെ ഒരു ബയോഡേറ്റ പല വേദികളിൽ അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതാണ് എല്ലാം അറിയാം. ശ്രീ രാജാനന്ദ് ഒരു ആസ്വാദകൻ എന്നുള്ള നിലയിൽ നിന്ന് ഒരു നിരൂപകനായി മാറിയല്ലോ ശരിക്കും. അത് എന്താണ് ആശാന്റെ ഒരു സംഗീതത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? കഥകളിയുടെ അരങ്ങല ഭാഷ എന്നതിന് നമുക്ക് ഏറ്റവും മാതൃകയായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള രാമൂട്ടി ആശാന്റെയാണ്. നമ്മൾ പറയാറുണ്ട് ഭാവത്തെ ശരീരവൽക്കരിക്കുന്ന ഒരു അഭിനയ സമ്പ്രദായമാണ് കഥകളി സ്വീകരിച്ചിട്ടുള്ളത്. ഇതെങ്ങനെ എന്നതിനും ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് രാമൂട്ടി രാശാൻ എങ്ങനെ ചെയ്യുന്നു എന്ന് തന്നെയാണ് മാതൃക. ആംഗിക അഭിനയത്തിൻ്റെ ആണെങ്കിൽ അതിൻ്റെ കൃത്യത കൊണ്ട് അതിൻ്റെ പൂർണ്ണത കൊണ്ട് ഈ ആസ്വാദന മുമ്പിൽ കൃത്യമായ ഭാവം ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു തരം
ഒരു ബോധന രീതി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആവിഷ്കാര സാമ്പ്രദായികത, ഇത് ആശാന്റെ മാത്രം നമ്മൾ കാണുന്ന ഒരു സവിശേഷതയാണ്. ആർക്കും മാതൃകയാക്കാവുന്നത് എന്ന് മാതൃകയാക്ക എളുപ്പമല്ല. വാസ്തവത്തിൽ രാവുട്ടാശാന്റെ ശരീരഭാഷയുടെ വടിവും വൃത്തിയും പൂർണ്ണതയും മറ്റൊരാൾക്ക് അനുകരിക്കാൻ കഴിയാത്തതാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇപ്പം കഥകളി പ്രേക്ഷകരെ സംബന്ധിച്ച് അവരുടെ അഭിരുചികൾ രൂപപ്പെടുന്നത് തന്നെ രാവുട്ടാശാന്റെ വേഷത്തെ മാതൃകയാക്കിക്കൊണ്ടാണ്. ഇപ്പം ഹനുമാൻ വേഷം കിട്ടുന്ന അവർക്ക് എത്ര പൊക്കം വേണം, അത്ര പൊക്കം വരുത്, ഇത്ര പൊക്കം ആവാൻ നമുക്ക് തോന്നലുണ്ടാവുന്നുണ്ടല്ലോ. ഈ തോന്നലിന് കാരണമായി തീരുന്നത് രാവുട്ടേശൻ്റെ വേഷമാണ്. രാവുട്ടേശൻ്റെ കത്തിവേഷമാണ് കത്തിവേഷത്തിൻ്റെ ഭംഗിയെ സംബന്ധിച്ച് നമ്മുടെ സങ്കല്പം. ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല, എൻ്റെ തലമുറക്കാരായ 10-40 വർഷമായിട്ട് കഥകളി കാണുന്ന ശരാശരി കഥകളി പ്രേക്ഷകരൊക്കെ അവരുടെ അഭിരുചിയെ നിർണയിച്ചത് രാവുട്ടേശൻ്റെ വേഷത്തെ മുൻനിർത്തിക്കൊണ്ടാണെന്ന് കാണാൻ കഴിയും. ശിഷ്യരുടെയും ധാരാളം പെർഫോമൻസസ് കാണാറുണ്ടല്ലോ, അപ്പോൾ ഇദ്ദേഹത്തിനുള്ള ആ ചിട്ട, ആ സമ്പ്രദായം ശിഷ്യരിൽ എത്രത്തോളം നിലനിൽക്കുന്നുണ്ട്? ഗൗരവമുള്ള ചോദ്യമാണ്. അത് പകർത്താൻ ശ്രമിക്കുന്ന പലരും ഉണ്ടാവാം, പക്ഷെ ഈ ഒരു പൂർണ്ണത 50 വർഷമായിട്ട് കീച്ച, ഇപ്പൊ 1000 അരങ്ങ് കീചകൻ എന്നൊക്കെ ആത്മകഥയിലൊരു അധ്യായമുണ്ട്. ഒരേ വേഷം 30-ാമത്തെ വയസ്സിൽ അദ്ദേഹം നായകസ്ഥാനത്ത് എത്തിയത് കഥകളിയിൽ. ഇന്ന് അദ്ദേഹം ചെയ്യുന്ന വേഷം അദ്ദേഹം 50 വർഷങ്ങൾക്കും അല്ലെങ്കിൽ 50 വയസ്സായാലും 50 വർഷങ്ങൾക്കും ചെയ്തു തുടങ്ങി. 50 വർഷം തുടർച്ചയായി വേഷം മിനുക്കി മിനുക്കി ചെയ്ത് ചെയ്തതിൻ്റെ ഒരു സാധക ശുദ്ധി ഉണ്ടല്ലോ. ഇത് മറ്റൊരു നടനെ കൈവരുക എന്നുള്ള എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഈ അരങ്ങത്ത് പ്രവർത്തിച്ചുണ്ടാക്കി സ്ഫുടം ചെയ്തെടുത്ത ഈ ശുദ്ധി അത് രാമകൃഷ്ണനിൽ മാത്രം അവശേഷിക്കുന്ന, അത് മറ്റൊരാൾക്കും അനുകരിക്കാൻ കഴിയാത്ത വലിയൊരു സിദ്ധി വിശേഷമായിട്ട് തന്നെ കണ്ടിരുന്നു. ആസ്വാദകനാണ് അല്ലേ, സ്ഥിരമായി കാണാറുണ്ടോ അദ്ദേഹത്തിന്റെ? ഒരു വിധമൊക്കെ മുമ്പ് കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഒരു വിധം അറിഞ്ഞാൽ തീർച്ചയായിട്ടും പോകും. പ്രത്യേകിച്ച് കുറുപ്പാശാന്റെ പാട്ടുണ്ടെങ്കിൽ എന്തായാലും പോകും. അപ്പം മിക്കവാറും ആശാന്റെ വേഷമാവും ആദ്യം എന്നുള്ള ചരിതം, അങ്ങനെയുള്ള കഥകളാവും. ചിലപ്പോൾ കുറുപ്പാശാൻ അതിന് പാടും, അതല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ ആശാന്റെ വേഷത്തിനാവും, അങ്ങനെ പാടും. അപ്പോൾ എപ്പോഴാണോ കുറുപ്പാശാൻ പാടണേ അപ്പോഴാണ് കളി കണ്ടിരുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തോട് കൂടിയിട്ടാണ് അയ്യോ കഥകളി കാണൽ ഇപ്പോഴാണല്ലോ ഉണ്ടായേക്കണേ എന്നുള്ളത് മനസ്സിലായത്. തീർച്ചയായിട്ടും അതിന് ഒരു എല്ലാ വിവരവും കൂടുതൽ മുദ്രകളിലൂടെയും അതിൻ്റെ കഥകളിയുടെ എല്ലാ വിവരവും കൂടുതൽ പകർന്നു കിട്ടാൻ എന്താ പറയുക, രാമുട്ടി ആശാൻ്റെ മുദ്രകളിലൂടെ ശാരീരികമായിട്ടുള്ള പ്രവൃത്തികളിലൂടെ അപ്ലൈ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളൂ എന്നുള്ള ദുഃഖത്തോടെ ഓർമ്മിക്കുന്നു. ആശാനോട് ചെന്ന് അഭിപ്രായമൊക്കെ പറയാറുണ്ടോ? അയ്യോ അതിന് ധൈര്യമില്ല, നല്ലോണം ചീത്ത, എല്ലാവർക്കും പേടിയാണ്, നല്ലോണം ചീത്ത പറയും. പക്ഷെ ഇപ്പൊ കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് ആശാൻ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ അയാളുടെ വിളവാന്ന് പറഞ്ഞിട്ട് ഒരു 2 മാസം മുമ്പ് എന്നെ ചീത്ത പറഞ്ഞു. നിങ്ങൾ വേദിക എന്ന് പറഞ്ഞിട്ടൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ആവശ്യത്തിലേക്ക് പറയാൻ പാടില്ലാത്തതാണെന്നാണ് എല്ലാവരും പറയുന്നത്. വാലി വിജയം എന്ന് പറഞ്ഞിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വേഷമാണ്. അപ്പൊ എന്റെ കൂട്ടുകാരൊക്കെ കൂടി എന്നെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് താമ്പൊക്കെ പോയി പറഞ്ഞാൽ കേൾക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അദ്ദേഹം ഏറ്റുണ്ട്. 5-ാം തീയതി വന്ന് ചെയ്തു തരാമെന്ന് ഏറ്റുണ്ട്. ഇതിനു മുമ്പ് ഏറ്റതായിരുന്നു, അന്ന് എന്തോ അദ്ദേഹത്തിന് ചെറിയൊരു അസ്വാസ്ഥ്യം കാരണം. അപ്പം അധികം ചെയ്ത എനിക്ക് കേൾക്കില്ല എന്നുള്ളൊരു സ്വാതന്ത്ര്യം ആശാനോട് ഞാൻ കൂടുതൽ എടുക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. പിന്നെ വേറെ ഗുണമുള്ള എന്താ വെച്ചാൽ സംഘടിപ്പിക്കുന്ന ആൾക്ക് ഏറ്റവും ലളിതമായിട്ട് കൊണ്ടു നടക്കാവുന്ന ആളാണ്. ഈ പ്രായമൊന്നും കണക്കൂടുന്ന പിന്നെ ഒന്ന് പറഞ്ഞാൽ അത് മാറ്റി പറയില്ല, പറഞ്ഞാൽ വാക്കാണ്. അപ്പൊ ബാലവിജയം ചെയ്യാന്ന് പറഞ്ഞാൽ ബാലവിജയം ചെയ്യും, അതിന് പിന്നെ ഒരു എക്സ്ക്യൂസ് ഇല്ല. ആശാൻ ഏറ്റവും കൂടുതൽ ഏത് വേഷാ ചെയ്തിട്ടുള്ളത്? കീചകനാകും, വേഷം അഭിജാതനായ കീചകൻ രാമുട്ടേശന കീചകനാണെന്ന് സൈലന്ത്രി വേഷം കിട്ടാറില്ല പലരും പറയാറുണ്ട്. ആ കീചകൻ ഒന്ന് വശപ്പെട്ടാലും തിരക്കിടില്ല എന്ന് സൈലന്ത്രിക്ക് തോന്നുന്ന രീതിയിലാണ് കീചകന്റെ സമീപനം. അത് കലാമണ്ഡലത്തിൽ തന്നെ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോ ഒരു സ്ത്രീ പറഞ്ഞതാ, എന്താ ഒരിക്കലാണ് സമ്മതിച്ചാൽ അവളൊക്കെ. ശ്രീ രാജാനന്ദനോട് ചെയ്യട്ടെ, കഥകളി രംഗത്ത് ശ്രീ കഥകളി വേഷങ്ങളിൽ ശ്രീ കലാമണ്ഡലം രാമൻകുട്ടി നായർ എവിടെ നിൽക്കുന്നു? പിതൃ ഗുരുനാഥനായ രാവുണ്ണിമേനോൻ ആശാനാണ് ആ പരമാചാര്യനാണ് കഥകളി ഇന്ന് കാണുന്ന ശീലശുദ്ധികളുടെ മുഴുവൻ സൃഷ്ടാവ് എന്ന് പറയാം. അപ്പം അദ്ദേഹം മനസ്സിനകത്തൊരു കഥകളി ഉണ്ടായിരുന്നു. ആ ശരീരഭാഷയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൻ്റെ ഒരു സാഫല്യം എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് രാമുട്ടി നായർ എന്ന വേഷത്തിലൂടെയാണ്. ആ ചുവട്ടിലെ, ആ മെയ്സാധകത്തിലെ, ആ ശരീരശുദ്ധിയിലെ കഥകളി വളരൂ എന്നാണ് യാഥാർത്ഥ്യം. ും